നമസ്കാരം. ഇന്ത്യയുടെ രണ്ട് മുൻ പ്രധാനമന്ത്രിമാർ അവർ വധിക്കപ്പെട്ടപ്പോൾ രാജ്യം എങ്ങനെ പ്രതികരിച്ചു, കോൺഗ്രസ് എങ്ങനെ പ്രതികരിച്ചു എന്ന് നമുക്ക് നോക്കാം. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി പദവിയിൽ ഇരിക്കുമ്പോഴാണ് അംഗരക്ഷകൻ്റെ വെടിയേറ്റ് മരിച്ചത്. ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന വിവാദമായ ഒരു സൈനിക നടപടിയിലൂടെ ചില വിഭാഗങ്ങളുടെ അപ്രീതിക്ക് പാത്രമാവുകയും ചില തീവ്രവാദ സംഘടനകൾ ഇന്ദിരാഗാന്ധിയെ ലക്ഷ്യമിടുകയുമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ സിഖുകാരനായ ഒരു അംഗരക്ഷകൻ അവരെ വധിക്കുകയുണ്ടായി. അതിനുശേഷം രാജ്യത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു? കോൺഗ്രസ് സിഖുകാരെ മുഴുവൻ വകവരുത്തി, ആയിരക്കണക്കിന് സിഖുകാരെ കൂട്ടക്കൊല ചെയ്തു, തലപ്പാവ് ധരിച്ചവരെയെല്ലാം കണ്ണിൽ കണ്ട എല്ലാവരെയും കുത്തിവീഴ്ത്തി കോൺഗ്രസിലെ ക്രിമിനലുകൾ, അവർക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തു അന്നത്തെ ഭരണകൂടം, ഈ കൂട്ടക്കൊലപാതകങ്ങളെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കുകയും ചെയ്തു അന്നത്തെ കോൺഗ്രസ് നേതൃത്വം, പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഉൾപ്പെടെ. പിന്നീട് രാജീവ് ഗാന്ധിയും കൊലപാതകത്തിനിരയായി. LTTEയുടെ അപ്രീതിക്ക് പാത്രമായ രാജീവ് ഗാന്ധി പിന്നീട് ശ്രീപരമ്പത്തൂരിൽ വച്ച് ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കവേ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനായി എത്തിച്ചേരുമ്പോൾ അദ്ദേഹം ഒരു ചാവേർ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെടുമ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രി ആയിരുന്നില്ല, മറിച്ച് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു, മുൻ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രധാനമന്ത്രിയാവേണ്ടയാളായിരുന്നു. ആ സമയത്താണ് LTTE സംഘം എന്ന് പറയപ്പെടുന്ന ആളുകൾ ഈ രാജീവ് ഗാന്ധിയെ ബോംബ് സ്ഫോടനത്തിലൂടെ, ഒരു പക്ഷേ ചാവേർ ബോംബ് സ്ഫോടനമെന്നൊക്കെ ആ കാലഘട്ടത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യക്കാർ കേൾക്കുന്നത്, ചാവേർ ബോംബാക്രമണത്തിലൂടെ ഈ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. അതിനുശേഷം ഈ രാജ്യം എങ്ങനെയാണ് പ്രതികരിച്ചത്, കോൺഗ്രസ് എങ്ങനെയാണ് പ്രതികരിച്ചത്, കോൺഗ്രസിൻ്റെ നേതൃത്വം എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് നമുക്കറിയാം. 1999 ഈ രാജീവ് ഗാന്ധിയുടെ വിധവയായ സോണിയാഗാന്ധി അന്നും നെഹ്റു കുടുംബത്തിൻ്റെ എല്ലാ താക്കോൽ സ്ഥാനവും കൈയടക്കിയിരുന്നു. പാർട്ടിയുടെ ഈ അനൗദ്യോഗികമായി നേതാവ് സോണിയാഗാന്ധി തന്നെയായിരുന്നു. ഭരണകൂടത്തിൽ അവർക്ക് വല്ലാത്ത സ്വാധീനമുണ്ട്. അവർ രാഷ്ട്രപതിക്കൊരു കത്തെഴുതുന്നു, പ്രധാനമന്ത്രി അന്നത്തെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ വധിച്ചവരിൽ, അല്ലെങ്കിൽ കൊലപ്പെടുത്തിയവരോട് താൻ ക്ഷമിച്ചിരിക്കുന്നു, അവർ ഇനിയും അവർക്ക് തൂക്കുകയർ കിട്ടണമെന്ന് തനിക്ക് ആഗ്രഹമില്ല എന്ന് രാഷ്ട്രപതിക്ക് കത്തെഴുതുന്നു. രാജീവ് ഗാന്ധി കൊലപാതകത്തിന് നേരിട്ട് സാക്ഷ്യം വഹിച്ച, അല്ലെങ്കിൽ നേരിട്ട് പങ്കുവഹിച്ച എല്ലാവരും മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഈ കൊലപാതകവുമായി നേരിട്ടല്ലാത്ത ബന്ധമുള്ള ചില ആളുകളെയാണ് പിന്നീട് ശിക്ഷാവിധിക്കും വിചാരണയ്ക്കുമൊക്കെ വിധേയമാക്കിയത് എന്ന ആരോപണമുണ്ട്. പേരറിവാളനും നളിനിയും നളിനിയുടെ ഭർത്താവ് ശ്രീഹരനും ഉൾപ്പെടെയുള്ള പ്രതികൾ ഈ കൊലപാതകത്തെക്കുറിച്ച് അറിവുള്ളവരായിരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വലിയ പങ്കുണ്ടായിരുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പിന്നീട് വന്നു. ഇവർക്ക് വലിയ രാഷ്ട്രീയ പിന്തുണ ലഭിച്ചു എന്നുള്ളതാണ്. ഇന്നും ഈ രാജീവ് ഗാന്ധി കൊലക്കേസിലെ പ്രതികൾ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് തമിഴ്നാടിൻ്റെ ഭരണകക്ഷിയായ DMK ഉൾപ്പെടെയുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ വലിയ പിന്തുണ നൽകുന്നു എന്നുള്ളതാണ് അത്ഭുതം. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം സഖ്യകക്ഷിയായി കോൺഗ്രസ്സുമുണ്ട് എന്നതാണ്. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം സിഖുകാരെ മുഴുവൻ കൊലപ്പെടുത്തിയ കോൺഗ്രസ്സുകാർ രാജീവ് ഗാന്ധിയെ കൊലപ്പെടുത്തിയവരോട് മാനസികമായി ഐക്യപ്പെടുന്ന രാഷ്ട്രീയക്കാരുമായി വലിയ ചങ്ങാത്തത്തിലാണ് ഇന്ന് കോൺഗ്രസ്. പ്രതികളെല്ലാം ശിക്ഷാവിധി കഴിഞ്ഞ് ഇളവുകൾ നേടി പുറത്തിറങ്ങുമ്പോൾ കോൺഗ്രസ്സിലെ ചില നേതാക്കളെല്ലാം അമർഷത്തിലാണ്. അവരിൽ പലരും അമർഷത്തോടുകൂടി ട്വീറ്റ് ചെയ്യുന്നു. ജയറാം രമേശ് അടക്കമുള്ളവർ, കാർത്തി ചിദംബരം അടക്കമുള്ളവർ പറയുന്നു, വിധി അത്ര കണ്ട് സ്വാഗതാർഹമല്ല, ഈ രാജീവ് ഗാന്ധിയുടെ കൊലപാതകികളെ ഇങ്ങനെ പുറത്തിറക്കി വിടരുതായിരുന്നു എന്ന് കോൺഗ്രസ്സിലെ പല നേതാക്കന്മാർക്കും അഭിപ്രായമുണ്ട്. അവർ ആ അഭിപ്രായം, അല്ലെങ്കിൽ അവർ ആ അമർഷം പുറത്ത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി തന്നെ ഇത് ശരിയായിരുന്നില്ല, പുനഃപരിശോധന ഹർജി നൽകണം എന്നൊക്കെയുള്ള അഭിപ്രായമുള്ളവരാണ്. പക്ഷേ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഈ പേരറിവാളനും നളിനിയും അടക്കമുള്ള പ്രതികളോട് ക്ഷമിച്ചിരിക്കുന്നു. ഇവരെ എല്ലാവിധ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ജയിലിൽ പോയി കണ്ടിരിക്കുന്നു. ഈ ഇന്ന് അമർഷം പ്രകടിപ്പിക്കുന്ന പ്രതികൾ പുറത്തിറങ്ങിയപ്പോൾ അമർഷം പ്രകടിപ്പിക്കുന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ ചോദ്യം ഉന്നയിക്കേണ്ടത് സത്യത്തിൽ സോണിയാഗാന്ധിയോടാണ്. 1998 ഈ പ്രതികൾക്ക് വധശിക്ഷ വിധിക്കുന്നത്. 1999 ഇവർ ദയാഹർജി നൽകുന്നു.
അന്നത്തെ പ്രസിഡന്റിന് സോണിയാഗാന്ധി കത്തയക്കുന്നു, ഇവരുടെ ദയാഹർജിയിൽ ഉടൻ തീരുമാനമെടുക്കരുത്, അതായത് അവർ കൊല്ലപ്പെടണം അല്ലെങ്കിൽ അവർ തൂക്കുമരത്തിലേറണം എന്ന് തനിക്ക് ആഗ്രഹമില്ല എന്ന് സോണിയാഗാന്ധി പറയുന്നു. എന്തുകൊണ്ടാണ് സോണിയാഗാന്ധി അതങ്ങനെ പറഞ്ഞത് എന്നത് ഇന്നും ദുരൂഹമായി തുടരുകയാണ്. പക്ഷേ ആ കത്താണ് ഈ പ്രതികളെ ഇന്ന് പുറത്തേക്ക് വിട്ടത് എന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതി 11 വർഷം ഈ ദയാഹർജിയിന്മേൽ തീരുമാനമെടുക്കാതെ അടയിരുന്നത്. അതിനുശേഷം ഈ 11 നീണ്ട വർഷങ്ങൾ ഒരു ദയാഹർജിയിൽ തീരുമാനമെടുക്കാൻ എന്തിന് എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. ആ പഴുതുപയോഗിച്ച് വധശിക്ഷയിൽ നിന്നും പ്രതികൾ മോചിതരാകുന്നു, ശിക്ഷ ജീവപര്യന്തമായി കുറയുന്നു. ഭാരതത്തിൻ്റെ ഒരു മുൻ പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് എന്നോർക്കുക. ഈ ശിക്ഷാവിധിയും കഴിഞ്ഞ് ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തവും കഴിഞ്ഞ് ശിക്ഷയിൽ ഇളവ് നേടി ഇന്ന് പ്രതികൾ പുറത്തിറങ്ങുകയും ചെയ്യുന്നു. അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം, ഈ പഴുതു തേടലിൻ്റെ തുടക്കം എല്ലാം സോണിയാഗാന്ധിയിൽ നിന്നാണ് എന്നത് അത്യന്തം അതിശയകരമാണ്. കൊല്ലപ്പെട്ട രാജീവ് ഗാന്ധിയുടെ വിധവ സോണിയാഗാന്ധി തന്നെ ഈ കൊലപാതകികളെയെല്ലാം കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് വിചാരണ ചെയ്ത് വിധി പ്രസ്താവിച്ച് തുറുങ്കിൽ കഴിയുന്നവരെയെല്ലാം ഇന്ന് തുറന്നുവിട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അവരെ ബൊക്കയും മാലയും അണിയിച്ച് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സഖ്യത്തിലുമാണ് ഇന്ന് കോൺഗ്രസ്. ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയപ്പോൾ ഉണ്ടായ വീറും വാശിയും കോൺഗ്രസ്സുകാർക്ക് ഇന്ന് ചോർന്നു പോയിരിക്കുന്നു. രാജീവ് ഗാന്ധിയുടെ ഘാതകരോട് അവരെന്തിനു ക്ഷമിക്കുന്നു? ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ് നമ്മുടെ രാജ്യത്തിന് മുന്നിൽ. എന്തായാലും എന്നെങ്കിലും ഒരിക്കൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പുറത്താകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.